India. Ah, India. Yeah. Ah. Analoita. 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 India. Ah, reward sih bukan. Ah, ini teh tak marah le. Samae mipo 6 mani. Ada itu Java time 6 mani. Nama Indonesia le Sumatera le Padangan nantrala. Sorry, Padangan nantrala selatan. Pelingan agak deh dibo. Apa nama kita ini pohon itu, satu variety heavy sambungan sih yang ni tanah. Nama itu tribe city yang ni tu pohon. Ada tribe ni perih Mendawai tribe ni tanah. Ada di Sumatera di bini tu korang cuma arit. Ada satu speed boat le, aku pernah berita alam ni kuri ya atre ende. Anggane pohit satu korang di ibal ni. Ada ibili matran tu amsi kena Mendawai ni tanah. Gotra warga kari. Awer ni arnye liya, adu ni kaga orang orang ni arnye udah. Paraya kalau terlalu jiwa diri di kalau follow itu beri na alilan. Pangganatta kurcha alkar ke anak kita pun. Nama tujuh na alu osom. Abah itu gudeh na jiwi kaya mana. Pangger interesting sambungan itu sila. Abah kudia episode lekang lari ke suara. Welcome to sharing slot. WhatsApp over English berikan. English cafe ulapol. English uru visi email. English cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now, 9633-8575. Abang orang itu kunci mana? Kita mesti cari. Kita mesti mengurus gaya ini. Apa yang perlu kita lakukan? Abang, kita mesti portal untuk naikkan. Ibaran botol itu. Abang, kita mesti cari. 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 Ibrada sugar ini lalang deh alkali cahaya gurih kita. Sugar mana yang kita separate peran, betul sugar mana yang peran. Alingi orang ke madril lah tu cahaya ringkit pun. Pine, ini trip ni ane atom gurul neerda mana perstangan lah orang ni le. Orang karen dah orang dah villa. Apa battery arji ane lor perstam. Jantun orang ni le koduk. Istem bolak koduk ala solo orang. Apa orang ke macam koduk vala itu koduk vala ni opandari. Pine full battery. Means korang cahaduk pun ala enggalu bermarai. Gurih peda tiram. Panggan itu riu island lotan ane lupa orang. Agaknya difficult tak, dikem, abdi jiwi kan, nara, nama kita, abdi korup pula, karena nama kita sahu, pertajam sahu, orang orang nul, mobile network kan dah villa, urus sahane illa. Abangnya, ane, nama kita main le, kerja le, hotel le, tanya macam ni, ane hotel, tamu, so hotel le, abe agak orang susu cerun, dek korup pula, nara, including laptop, pada kan, ane ada macam. Nah, awis orang korup sahane, kalau matam ceria bag le, tu, karena kita dengan itu, nara, awalnya orang orang tengah nara, kan, pertajam marah, kan, nara, angkut sena. Apa tu, unda, awis orang korup dress, orang orang, angin, le, semua le, matam, orang tu, pernah food dek. Kita ni ada juga tribe food dari kita juga ikhwan. Anggernya, anggernya betul sangat kalau sambo, anak kerja difficult tu, anak kerja kering kalau. Betul je, ni kalau pergi itu ni, battery issue, battery charge ni berarti lah. Orang power bank kalau ini le, nokam, aduh, udah naalih usah nak kenapa. Korang sekarang sih ada orang kerja, orang ada balik sini atau malah, apa nak cai udah. Tiket itu kan salon tak boleh ikhwan. Pini ini pada urup pada foreigners berim, ini Europeans ada kemudian ini mereka naik. Ini mereka kemudian apa orangnya? Cili ini surfing yang mereka orang puna. Patangan orang ini salah le, surfing ini oh, ini apa? Surfing ini peri atau salon, aduh undan le. Surfing ini yang ini matram berina urup pada alkaran le. Ini pada jadi foreigners agam mainnya itu surfing yang ini itu apa berina? Yes. Ini government ferry anta. Government ferry itu ramai speed boat an. Pine bayar aja dulu boat an deh. Bahasa itu orang itu usah kita kuwan aja. Bahasa atom speedi pon aja dana. Tadi tu bayar aja kandu. Kita top pilot tu. Kita kira ni suka. Kita report tak aja cerita kandu ini kalau. Apo ini ru Mendawai tribe ini kurus. Saya just ceru information deram. Ada itu. Padinyaran Sumatera itu, Talastano, ini Patangan orang terlalu city. Ada nama lagi Porporna city. Apa speed boat ini? Ada seorang 4 model anjiman ikur dua orang. Seabird di ibun orang terlalu di ibun. Apa awalnya anak ini perdana untuk ia alkali tamasikan. Saderan itu, ini gotra tila kudumbang itu orang macam mana tamasikan. Apa adile? Ibu ini umanu lekina orang teram tadi orang terlalu biadala ke? Adakah kita cenderung?
അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഏകദേശം 30,000 ഈ ഗോത്രവർഗ്ഗക്കാർ ഈ സീബ്രഡ് ദ്വീപിൽ താമസിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ഈ ആധുനിക സമൂഹത്തിൽ നിന്നൊക്കെ ഒരുപാട് ഒറ്റപ്പെട്ട ഒരു നാടോടികൾ എന്ന രീതിയിലുള്ള അതേപോലത്തെ ഒരു ജീവിതശൈലിയിൽ ജീവിക്കുന്ന ആളുകളാണ്. ഈ ഒരു ഗോത്രത്തിന് അവരുടേതായിട്ടുള്ള ഭാഷയുണ്ട്, സംസ്കാരമുണ്ട്, ആചാരങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു 1,000,000+ മുമ്പ് അവരുടെ പൂർവികരിൽ നിന്ന് കൈമാറ്റം ചെയ്യപ്പെട്ടു വരുന്ന ഒരു ജീവിതശൈലിയും പാരമ്പര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് തന്നെയാണ് അവരിപ്പോഴും നിലനിർത്തി പോരുന്നത്. ഇന്തോനേഷ്യയിൽ തന്നെ ഏറ്റവും പഴക്കമുള്ള ഗോത്രങ്ങളിൽ ഒന്നാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഇനി കാണാൻ കിടക്കണേയുള്ളൂ. നമ്മളൊരു 3 രാത്രി അവരുടെ ഒപ്പമാണ് നമ്മൾ താമസിക്കുന്നത്. ടോയ്ലറ്റിലൊന്ന് പോയതാണ്, അവിടെ നിന്ന് സംസാരിക്കാൻ പറ്റില്ല, ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ സീറ്റുകളുണ്ട് കേട്ടോ. എ സി ആണെന്ന് തോന്നുന്നു, പക്ഷെ നല്ല ചൂടുണ്ട്. അപ്പോൾ നമ്മൾ ആ ലക്ഷദ്വീപിൽ പോയപ്പോൾ ഇതേപോലത്തെ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു, ബോട്ടിൽ, സ്പീഡ് ബോട്ടിൽ. അത് വെസലായിരുന്നു. അപ്പോൾ ഏകദേശം അതേപോലത്തെയാണ്, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്ന വാൾ വെക്കാൻ സാധ്യതയുണ്ട്, ഫ്രണ്ടിലിരുന്ന്. അപ്പോൾ ഭയങ്കര ഷെയ്ക്ക് എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ പിടിച്ച് പിടിച്ചാ പോണത്, ഒടുക്കത്തെ ഷെയ്ക്കാണ്, ഒരു ശീല. പിന്നെ ഈ ഒരു ബോട്ടില് ഫുഡ് കിട്ടോടാ. ഫുഡ് എന്ന് പറയുമ്പോൾ ചെറിയ നൂഡിൽസ് ഒക്കെ ഇല്ലേ, അങ്ങനത്തെ സംഭവങ്ങൾ, പിന്നെ ടീ, കോഫി, അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ ഈ ബോട്ടിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. സമയം ഇപ്പോൾ 11 മണി. നമ്മളെ ബോട്ടിൽ ഇവിടെ സെബ്റൂട്ട് എന്ന് പറഞ്ഞിട്ടൊരു സെബ്റൂട്ട് അങ്ങനെ കാണണം, അങ്ങനെ ഒരു ഐലൻഡിലേക്ക് വന്നേക്കാണ്. നമ്മൾ ഈ ഒരു ബോട്ടിൽ തന്നെ തിരിച്ചു പോകും. നമ്മുടെ ഒരു ഫൈനൽ ഡെസ്റ്റിനേഷൻ ഇതല്ല. ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നാണ്ട്. ഒരു 1 മണിക്കൂർ 1.5 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ആ സെയിം ബോട്ടിൽ തന്നെ തിരിച്ചു പോകും. വാട്ട് ഇസ് ദ നെയിം ഓഫ് ദിസ് ഐലൻഡ്? ഷിക്കാ ബൽവാൻ. ആ ഷിക്കാ ബൽവാൻ എന്നാണ് ലോക്കലി ഈ ഒരു സ്ഥലത്തിന് പറയാൻ കേട്ടോ. ഇത് അത്യാവശ്യം ഒരു വലിയ ഐലൻഡ് തന്നെയാണ്, ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. നമ്മൾ വന്ന ബോട്ട് അവിടെ കിടപ്പുണ്ട്. ഇവിടെ ഒക്കെ വലിയ ഇത് തോണിയാണ് കിടക്കണം. ഇവിടെ ഫ്ലോട്ടിംഗ് അല്ല, കടലിൽ തന്നെ നിർമ്മിച്ച ഒരു കട. ഇവിടെ പൂച്ച, ഈ പൂച്ചനെ കാണിക്കാൻ ഒരു പ്രത്യേകത ഉണ്ട്, അതുകൊണ്ടാണ്. എന്തൊരു ഒച്ചയാണ്! ആ പൂച്ചയുടെ വാല് കണ്ടാ, ഇങ്ങോട്ട് വാ. ഈ പൂച്ചയുടെ പാല് ശ്രദ്ധിച്ച, ഞാൻ ആദ്യം വിചാരിച്ചത് ഇവരെ ആൾക്കാർ അത് കട്ട് ചെയ്ത് കളയുന്നതാണോ എന്നുള്ള ഒരു ചിന്തയായിരുന്നു ഞാൻ. പക്ഷേ ഇവിടുത്തെ പൂച്ചകൾക്ക് വാല് ഇത്രേ ഉള്ളൂ, നോക്കി, കുഞ്ഞ വാല് ഇത്രേ ഉള്ളൂ വാല്. കണ്ടാ, ഇവിടുത്തെ പൂച്ചകൾക്ക് വാലില്ല, ഇത്രയുള്ള കുഞ്ഞു കഷ്ണം വാലാണ്. ഓ, ഞാൻ ആദ്യം വിചാരിച്ച ഇവരെങ്ങനെ ഇനി കട്ട് ചെയ്ത് കളയണാണോ എന്നൊക്കെ ഉള്ള ചിന്തയായിരുന്നു. ഇപ്പം ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് എത്ര ഉള്ളൂ എന്ന്. ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ തന്നെ ഓട്ടെ വാല് കാണിക്കാൻ വിളിച്ചാട്ടോ. നമ്മളിപ്പോൾ ഇവിടുത്തെ ഒരു കടയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. ഇവിടെ കുറച്ചധികം റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ചൂണ്ടിക്കാണിക്കണ എന്താണോ അത് നമുക്കെടുത്ത് തരും. അപ്പോൾ ചിക്കനും ബീഫും ഫിഷ് ഐറ്റംസൊക്കെയാണ് സംഭവം, വെറൈറ്റി ആണ് കൊള്ളാം. ഇരിക്കണ ചിക്കനൊക്കെ ഉണ്ടോ? അപ്പോൾ കുറച്ച് റൈസ് അതിൻ്റെ മുകളിൽ എന്തൊക്കെയോ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. ഞാൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ ചിക്കൻ എടുത്തു തന്നു, ചിക്കൻ്റെ ഒരു കാല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫിഷ് പറഞ്ഞേ, ബീഫുണ്ട്, ഞാൻ ബീഫ് എടുത്തില്ല. അതേപോലെ നമുക്ക് ഫിഷ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് അതെടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ ഒരു ആൾ വന്നേക്കണ, ഹായ്, നമ്മൾ കഴിക്കുകയാണോ ഭക്ഷണം കഴിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഹലോ, പക്ഷേ ഹലോ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിഞ്ഞില്ല. ഈ ഒരു ദ്വീപ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം വന്ന ദ്വീപാണ്. ഇവിടെ പിന്നെ ഒരുപാട് ആളുകളുണ്ട്, ഇഷ്ടംപോലെ ജനങ്ങൾ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അത്യാവശ്യം ഇത്ര വലിയ ദ്വീപാണ്. ഈ മെൻ്റവായി ട്രൈബ് ഇവിടെ ഒരുപാട് ആൾക്കാർ അതായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ ഉണ്ടെങ്കിലും പലരും മിക്സ് ആയിപ്പോട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ജാവനീസായിട്ട്, അതായത് ജാവക്കാരായിട്ടൊക്കെ മിക്സ് ആയിപ്പോട്ടുണ്ട് ഇവർ. നമുക്കിനി പോകാനായിട്ട് ഏകദേശം 1 മണിക്കൂറും കൂടി യാത്രയുണ്ട്. നമ്മൾ മറ്റേ ഐലൻഡിൽ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഐലൻഡാണോ അല്ലെങ്കിൽ ഈ ഐലൻഡിൻ്റെ തന്നെ ഇപ്പുറ സൈഡിലാണോ പോകണമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നല്ല മഴക്കാറുണ്ട്, അറ്റത്ത് മഴ പെയ്യുന്നുണ്ടെന്നാണ് തോന്നണ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇന്ന് ഫുള്ള് ഇതേപോലെ മൂടിക്കെട്ടിയ അന്തരീക്ഷം ഉണ്ടോ. ഇവിടെ ഒരു ബോട്ട് പോകണുണ്ടോ. ഇത് എന്ത് ടൈപ്പ് ബോട്ടാണെന്ന് അറിയില്ല. സൈഡിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കോലുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് മറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണോ? മീൻ പിടിക്കണ ബോട്ടാണെന്നാണ് തോന്നണ. ഓ,
ഇതുപോലത്തെ കുറേ ബോട്ട് കണ്ടോ ഈ വഴിയിൽ, അതിൻ്റെ സൈഡിലോട്ടാ കണ്ട. എനിക്കൊന്നും മറിയാണ്ടിരിക്കാനാണ് തോന്നുന്നത്. ആ ബോട്ടിൻ്റെ സൈഡിലുള്ള എന്താ സംഭവം എന്ന് മനസ്സിലായാ. ഞാൻ ഇവിടെ നമ്മുടെ ഗൈഡിനോട് ചോദിച്ചു. അപ്പോൾ പുള്ളി പറയണത് എന്താന്ന് വെച്ചാൽ, ആ സൈഡിലോട്ട് ഇങ്ങനെ കിടക്കണത് രാത്രിയിൽ മീൻ പിടിക്കാൻ പോകുമ്പോൾ ലൈറ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണെന്ന്. ലൈറ്റ് ഇടുമ്പോൾ മീൻ അട്രാക്ട് ചെയ്തിട്ട് അതിലേക്ക് വരും. അപ്പോൾ അങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അവർ സൈഡിലോട്ട് ഇങ്ങനെ ഇത് കൊടുത്തേക്കണേന്നാ പറയണം. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഇറങ്ങണത്, ലാസ്റ്റ് പോയിൻ്റ് ഇതാണ്. ഇവിടെ നിന്ന് ഈ ജംഗിളിലോട്ട്, അതായത് കാട്ടിലോട്ട് പോകണം. ഇന്നത്തെ വെതർ നോക്കിയിട്ടേ പോകാൻ പറ്റുള്ളൂ എന്നാണ് പറയണം. ഒരു ഏകദേശം ഒരു 2 മണിക്കൂറോളം ദൂരമുണ്ട് നമുക്ക് കാടിൻ്റെ ഉള്ളിലോട്ട് പോകാനായിട്ട്. ഇവിടെയൊക്കെ നോർമൽ ആൾക്കാരാണ്, അതായത് വേഷമൊക്കെ ധരിക്കുന്ന, അതായത് നമ്മളെപ്പോലെ ഡ്രസ്സൊക്കെ ധരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഈ ഒരു ഭാഗത്തുള്ള ഐലൻഡിൽ. പക്ഷേ കാടിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ ആ രീതിയൊക്കെ മാറും, പഴയ ആൾക്കാരെയൊക്കെ നമുക്ക് കാണാം. എം വി മന്ദവായി ഫാസ്റ്റ് സെക്കൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഷിപ്പാണത്. അപ്പോൾ കുറേ പേര് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. തിരിച്ചു കയറാൻ അതേപോലെ ആൾക്കാരാണ് ഇഷ്ടം പോലെ. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് നടക്കാണ്. ഈ സർഫിന് വരുന്ന ഫോറിനേഴ്സൊക്കെ ഇല്ലേ, അവരും ഇവിടെ തന്നെയാണ് ഇറങ്ങണം. അപ്പുറം സൈഡിലെങ്ങാണ്ടാണ് അവരുടെ സർഫ് ചെയ്യണ ഏരിയ എന്ന് പറയണം. സർഫ് ചെയ്യാനായിട്ട് ഏറ്റവും പേര് കേട്ടൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഇഷ്ടംപോലെ ഫോറിനേഴ്സാണ് ഇവിടെ വന്നത്. ഞാനിവിടെ വന്നപ്പോൾ കണ്ട ഒരു കിടിലം വണ്ടിയാണിത്. ഓക്കെ, ഇതിനകത്ത് ഫാമിലീസൊക്കെ കയറിപ്പോവും, പിള്ളേരും കുട്ടികളും വീട്ടുകാരടക്കം കയറിപ്പോവും ഈ വണ്ടിയിൽ. അതുപോലെ പലകയൊക്കെ അടിച്ചിട്ടേ സെറ്റപ്പ് ഉണ്ടല്ലേ. ഫാമിലി കാറാണ് ഇവരുടെ, ഒരു ഫാമിലി കാറാണ് ഈ കാണാൻ. അപ്പോൾ ഇത് കുറേ വന്നിട്ടുണ്ടല്ലോ, ടാക്സി സർവീസാണെന്ന് തോന്നുന്നു, ലഗേജ് ഒക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഇത് കണ്ട ഫാമിലി ആയിട്ടാണ് പോണത്. ഓക്കെ, അപ്പോൾ നമ്മളൊരു ബൈക്ക് കയറിയിട്ട് നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോവാണ്. ഇവിടുത്തെ ആൾക്കാർ താമസിക്കുന്ന വീടുകളുണ്ട്, ഇതെല്ലാം മരം കൊണ്ടാണ് ഇവർ ചെയ്തേക്കണം. സ്കൂളിൽ പോകുന്ന കുട്ടികൾ നമ്മളിപ്പോൾ ഈ വന്നിരിക്കുന്ന ഐലൻഡിൽ കറണ്ടൊക്കെ ഉണ്ട് കേട്ടോ. മേളിൽ കൂടി ഇലക്ട്രിക് വയറൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ വീടുകൾ മോസ്റ്റ്ലി ഇത് തന്നെയാണ്, മരം കൊണ്ടാണ് നിർമ്മിച്ചേക്കുന്നത്. ഇടക്കിടക്ക് ഇഷ്ടിക കൊണ്ടും പിന്നെ കട്ടയെ കൊണ്ട് നിർമ്മിച്ച വീടുകളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് കുറച്ച് പൈസക്കാരാന്ന് തോന്നുന്നു. പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ കുറച്ച് നേരം സ്റ്റേ ചെയ്യാനുള്ള പ്ലാനാണ്. ഇന്നത്തെ സ്റ്റേ അല്ല, ഇതൊക്കെ കയറണം. ഇതൊക്കെ ഓക്കെ, മരം കൊണ്ടുള്ള സെറ്റപ്പാണ്. ഓ, ഇത് മൊത്തം ഓലയാണോ എന്തോ. വാട്ട് ഈസ് ദിസ് ലീഫ്? വിസാഗോ. വിസാഗോ ലീഫ്? പാളം. ഓ ഓക്കെ ഓക്കെ ഓക്കെ, മൈ അണ്ടർസ്റ്റാൻഡ്. അതിൻ്റെ ഇല വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കിയേക്കണം. മേൽക്കൂര താഴെയൊക്കെ മൊത്തം മരത്തിൻ്റെ ഇതാണ്, തറയൊക്കെ ഉണ്ട്. അപ്പം മൊത്തം മരത്തിൻ്റെ പല്ലൊക്കെ വെച്ചേക്കാണ്. ആ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് നേരം ഇവിടെ നിൽക്കുകയാണ്. കാരണം കാലാവസ്ഥ നോക്കിയിട്ട് ഇനി അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ, മഴയൊക്കെ പെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം നിൽക്കുകയാണ്. പോകാൻ പറ്റില്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഇവിടെ കിടക്കുമായിരിക്കും. എന്താണ് പ്ലാൻ എന്ന് അറിഞ്ഞുവിടാം. പിന്നെ വേറെ ആയിരിക്കണ്ട, എൻ്റെ പുറയിൽ നോക്കിയ സംഭവം, ഇത് ആടിൻ്റെയാണോ എൻ്റെയോ മൊത്തം തലയെ കുട്ടികൾ. എൻ്റെ അമ്മ, ഓ ഇതേ തവളയുടെ പടം. തവള തന്നെ അല്ലേ ആയിരിക്കും ഇത്. മൊത്തം എല്ലും കഷ്ണം ഉണ്ടോ ഇത്? ഇതൊക്കെ എല്ലാണ്. ഇത് എൻ്റെ കുരങ്ങൻ്റെ ആട്ടോ ഇത്. ആ, ഇത് കുരങ്ങനാണല്ലോ. ഇതൊക്കെ കുരങ്ങ, ഇവർ കുരങ്ങനെയൊക്കെ പിടിച്ചിരുന്നു കേട്ടോ. അതാ ഈ ട്രൈബുകാരില്ലേ, ട്രൈബുകാരുടെ മെയിൻ ആഹാരമാണ് ഈ കുരങ്ങനെ വേട്ടയാടി ഭക്ഷിക്കുക എന്നുള്ളത്. പിന്നെ പ്ലാമില്ലേ, അതിനെന്താ പറയണം, ആ അതിൽ നിന്നൊക്കെ എടുക്കുന്ന എന്തോ ഒരു സംഭവങ്ങളൊക്കെയാണ് ഇവർ ഭക്ഷിക്കണം. മെയിനായിട്ട് അവരുടെ ഫുഡ് എന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ ഇതെന്താ അടക്കയാണല്ലോ കിടക്കണ അടക്ക. Why they hanging? Yeah. Why? Yeah. Because this is grow up from this house. Oh, grow? Yeah. Okay. Okay. So when this he throw out, yeah, they are never lucky. Lucky? Yeah. Oh, unlucky. Unlucky. Yeah. So okay. That's what they hanging here. അപ്പോൾ ഈ ഒരു മൃഗങ്ങളുടെ തലയോട്ട് ഇങ്ങനെ തൂക്കിട്ടാണ് എന്താണെന്നറിയാമോ, ഇതിങ്ങനെ ഇത് ഫോർ ഈറ്റിംഗ്. ആ, ഇത് ഭക്ഷണം ആക്കി കഴിഞ്ഞ ശേഷം ഇവരിത് കളയൂല. ഇത് കളഞ്ഞു കഴിഞ്ഞാൽ അത് അൺലക്കി ആണെന്നാണ്. അതായത് ഈ വീടിന് നല്ലതിന് നല്ലത് വരാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ തൂക്കിട്ടാണ്. ഇത് കളഞ്ഞു കഴിഞ്ഞാൽ വീടിന് മോശമായിട്ട് സംഭവിക്കും, അതുകൊണ്ടാണ് അവരും തൂക്കിട്ടാണ്. ഓ, ഇതെല്ലാം പന്നിയുടെ തലയോട്ടിയാണ്. പന്നി ഒരുപാട് കഴിക്കുന്നതാണ്. Why that monkey, why that pig is not put inside, outside? Outside, oh yeah. Why not right there? Yeah. Okay? Because this one wild, from the wild hunter. Wild hunter? Yeah, for the zoo, oh, from the jungle. Oh, okay. That is normal.
Yeah, just normal. Oh, okay. അപ്പോൾ ഇത് വീടിന്റെ അകത്ത് തൂക്കിട്ടാണ് എന്താണെന്ന് വെച്ചാൽ ഇതിനെ വേട്ടയാടി പിടിച്ചതാണ്. അതായത് ഈ പന്നീനെയൊക്കെ ഇങ്ങനെ കാട്ടുപന്നിയായിരിക്കും. ഇത് കുരങ്ങൻ, ഇത് പന്നിയുടെ തലകൊട്ടി, പിന്നെ മാനുണ്ട്. അതല്ലാണ്ട് നോർമലി ഉള്ളതിനെ മാത്രമാണ് പുറത്ത് തൂക്കിട്ടാണ്. പിന്നെ ഇതിങ്ങനെ തൂക്കിട്ടതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇതിങ്ങനെ പുറത്തോട്ട് കളഞ്ഞാൽ അതിൻ്റെ പ്രേതം വരുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതായത് സ്പിരിറ്റിൽ വിശ്വാസമുള്ള ആൾക്കാരാണ് ഈ മെൻ്റെ വൈ പീപ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് പോയിട്ട് നമുക്ക് ബാക്കി കഴിച്ചാലാണപ്പാ. എൻ്റെ പിന്നെ കുറേ ഇൻട്രസ്റ്റിംഗ് സംഭവങ്ങളാണ് കേട്ടോ. ദിസ് ഈസ് മെൻ്റെ വൈ സ്റ്റൈൽ ഹോം. യാ ഓക്കെ ഹിയർ. ഓ ഞാൻ പറഞ്ഞില്ല, ഇതാണ് കിച്ചൺ. വീടിൻ്റെ നടുക്കാണ് കിച്ചൺ വരുന്നത്. This kitchen. Why they have three? Why they have three kitchen? Too much. Okay. Oh. Okay. ഇവിടെ ഒരു കിച്ചൺ, ഇവിടെ ഒരു കിച്ചൺ, അതുപോലെ തന്നെ അവിടെ ഒരു കിച്ചൺ. മൂന്ന് കിച്ചൺ, ഒരു വീട്ടിൽ മൂന്ന് കിച്ചൺ. അപ്പോൾ ഒരു വീട്ടിൽ മൂന്ന് അടുക്കള എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു വീട്ടിലെ അപ്പനും അമ്മയും അവരുടെ മകനുണ്ട്. അപ്പോൾ മകൻ കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഒരു കിച്ചൺ. അപ്പോൾ അപ്പനും അമ്മയും അപ്പുറത്തുള്ള കിച്ചനെ ഉപയോഗിക്കും. അങ്ങനെ രണ്ട് കിച്ചൺ. പിന്നെ ഇവിടെയുള്ള ഈ ഒരു കിച്ചൺ എന്ന് പറഞ്ഞാൽ ഈ ഹാളിൽ തന്നെയാണല്ലോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ മെയിൻ പ്രോഗ്രാംസ് ഒക്കെ നടക്കില്ലേ വീട് വീട്ടിൽ, ഇപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ ആൾക്കാരൊക്കെ എല്ലാവരും കൂടി ഒന്നിച്ച് വരുമ്പോൾ ആ സമയത്ത് യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു കിച്ചൺ. പബ്ലിക് പ്രോഗ്രാം നടക്കില്ലേ, അപ്പോൾ ഈ കിച്ചണാണ് യൂസ് ചെയ്യണം. അങ്ങനെ ഒരു വീട്ടിൽ മൂന്ന് കിച്ചൺ ഉണ്ട്. ഈ വീട്ടിലെ ചേച്ചി ഇവിടെ ഇരുന്ന് അടക്ക അരിയുന്നുണ്ട്. ആക്ച്വലി ഇവരും ആ ട്രൈബ് ചെയ്യപ്പെട്ട ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഇവർ കുറച്ചും കൂടി പുരോഗമിച്ചിട്ടുണ്ട്. അതായത് ഡ്രസ്സൊക്കെ ഉണ്ട്. നമ്മൾ കാണാൻ പോകുന്ന ആൾക്കാർ ഇവരല്ല, ഈ ഡ്രസ്സൊന്നും ഇല്ലാത്ത ടൈപ്പുള്ള ഏറ്റവും പ്രാചീനമായിട്ട് ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ കാണാൻ കുറച്ച് കഴിയുമ്പോൾ പോകും. ഞാൻ കുറേശ്ശെ പിടിച്ചിട്ട് പറയണം, കാരണം ബാറ്ററി ഇല്ല, കറണ്ടിൻ്റെ പരിപാടി ഇവിടെ ഇല്ല. അപ്പോൾ വിശാലമായിട്ട് നമ്മൾ സാധാരണ പോലെ എടുത്തു കഴിഞ്ഞാൽ പണി പാളും. അപ്പോൾ മെയിൻ കാര്യങ്ങൾ മാത്രം എടുത്തെടുത്ത് പോവുകയാണ്, കാരണം നാല് ദിവസത്തേക്ക് ബാറ്ററി ഒറ്റ പവർ ബാങ്കിൽ നിൽക്കുകയാണ്, വേറെ വഴിയൊന്നുമില്ല. ഇത് ഇവരുടെ ഫാമിലി വണ്ടിയാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഒരു ബോട്ടിൽ കയറിയിട്ട് ആ ട്രൈബിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. മഴയൊന്നും വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, കുറച്ച് മാറിയിപ്പുണ്ട്. മഴയാണെങ്കിൽ പോകാൻ ബുദ്ധിമുട്ടാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു നനഞ്ഞാലും കുഴപ്പമില്ല, ആകെ എൻ്റെ ബാഗ് മാത്രം നനയാണ്ട് നോക്കിയാൽ മതി, വേറെ സീനൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. ഇവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാർ താമസിക്കുന്ന വീട്. ഓ വലിയ സൈസ് വാഴ, വാഴയുടെ വണ്ണം കണ്ട. ഹായ് പട്ടിക്കുട്ടി. ഇവിടുത്തെ പിള്ളേർ സൈക്കിള് കഴുകുന്ന നോക്കി. യെസ് ഹായ്. അപ്പോൾ എനിക്ക് വേറൊരു സാധനം കിട്ടിയിട്ടുണ്ട് കാലോക്കി, റബ്ബർ ബൂട്ട്സ്. ഇത് വാട്ടർ പ്രൂഫാണ്. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലമേ ഭയങ്കര വെറ്റായിട്ടുള്ള സ്ഥലമാണ്. ഇത് ആക്ച്വലി റെയിൻ ഫോറസ്റ്റ് ആണ്. മഴയൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും, എപ്പോഴും നനഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നനഞ്ഞ സ്ഥലങ്ങളായിരിക്കും. അപ്പോൾ ഒന്നാമത് എൻ്റെ കാല് പൊട്ടിയിരിക്കുകയാണ്, രണ്ട് കാലും ചിപ്പ് ചെരുപ്പിട്ടിട്ടേ. ഞാൻ പുള്ളിയോട് പറഞ്ഞു റബ്ബർ ബൂട്ട്സ് ഇങ്ങനത്തെ സാധനം വേണം, അല്ലെങ്കിൽ പണി വാളും. കാരണം ഫുള്ള് നനഞ്ഞ സ്ഥലത്ത് കൂടി ഞാൻ നടക്കാൻ വേണം. അപ്പോൾ എൻ്റെ ചെരുപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരഞ്ഞ് പൊട്ടി നടക്കാൻ ബുദ്ധിമുട്ടാവും. പിന്നെ ഷൂ ആണെങ്കിൽ വാട്ടർ പ്രൂഫല്ല, ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം പുള്ളി എനിക്ക് സെറ്റ് ചെയ്ത് തന്നു. അത് കൊള്ളാം. ഇതാകുമ്പോൾ ഇത്ര വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇത് വാട്ടർ പ്രൂഫ് ആയിരിക്കും, റബ്ബർ ബൂട്ട്സ് ആണത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന നദി കണ്ടോ, ആമസോൺ നദി കൂടിയൊക്കെ പോകുന്നൊരു ഫീലാണെന്ന് തോന്നുന്നു. നമ്മൾ പറഞ്ഞു കേട്ടതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ഈ പുറകെ കാണുന്ന നദി കൂടി നമ്മളൊരു ബോട്ട് കാണുന്ന വഞ്ചിയിൽ കയറി അങ്ങ് പോകും. അപ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുമ്പോഴാണ് ഇവിടെ കുറച്ച് ആൾക്കാർ, ചെറിയ പെൺകുട്ടികളടക്കം, അവർ കക്ക വരാൻ വേണ്ടിയിട്ട് പോയേക്കാണ്ട തിരിച്ച് വരുന്നതാണ്. ഈ രണ്ട് പേരും മുതിർന്നവർ രണ്ടുപേരും ഒരു സിഗരറ്റൊക്കെ വലിച്ച് വൻ സെറ്റപ്പിൽ നിൽക്കണുണ്ട്. ഈശ്വര എന്ത് ഭക്ഷണം അത്. ഇത് വേണ്ട, ഇവര് കക്ക പെറുക്കാൻ പോയതാണ്. ഹായ് ഹലോ, നൈസ് ടു മീറ്റ് യു. നെയിം മറിയ. മറിയ മറിയ. ഓ വാട്ട് ഇസ് ദിസ്? ഓ ടാറ്റോ. ടാറ്റോ. ഓ യാ നൈസ്. ഓ ഇങ്ങനൊരു വടിവാളൊക്കെ കേട്ടാണോ വന്നേക്കണേ, ഇതെന്താ സംഭവം? നമ്മൾ ഈ വണ്ടിക്ക് കണ്ട പോണോ? അത് ഭയങ്കര നീളമല്ലേ ഈ ബോട്ടിന്, അല്ലെ വഞ്ചിക്ക്. ബൈ. യെസ്. അപ്പൊ നമ്മൾ മൂവ് ചെയ്യാണ്. ഓ ഇത് കിടിലൻ സെറ്റപ്പ് വേണ്ട. എനിക്ക് ഈ ആമസോൺ നദി കൂടിയൊക്കെ പോയെങ്ങനെ ഉണ്ടാവും, ഏകദേശം അതേപോലത്തെ ഒരു ഫീലാണെന്ന് തോന്നണ. കിടിലൻ എക്സ്പീരിയൻസ് ആണ്.
ഏകദേശം ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന യാത്രയുണ്ട് ഇത്. ഇതേ പന്നി കാട്ടുപന്നിയാണ്, അല്ല വളർത്തണ പന്നിയാണ്, നിറച്ച് പന്നി. ഓയ് ഓ, ഈ പന്നിനാണ് ഇവര് വെടിവെക്കണേന്ന് തോണ്ടാ. അപ്പൊ ഞാൻ പുള്ളിയോട് ചോദിക്കണായിരുന്നു, ഇനി അതുപോലെ മുതലേ ഉണ്ടോ എന്നൊക്കെ ചോദിക്കണ്. അപ്പൊ മുതലേന്നുമില്ല, വേടിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ദേ ഇവര് കക്ക പിടിക്കണ്, അല്ല കക്ക പിടിക്കണ്, കക്കവയറിന്, കക്കവയറിനായിരിക്കണം. ആ ഇവരിവിടെ ഇറങ്ങണ്ട, അപ്പൊ മുതലേല. ഇതേ അവിടെയുണ്ട്, അപ്പുറത്തുണ്ട്. ഇതേണ്ടോ, എല്ലാവരും സ്ത്രീകളാണ് കേട്ടോ, അവർ കക്കവാരാണ് ചെയ്യണ. എല്ലാ സ്ത്രീകളും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇതേ എത്ര പേരാന്ന് നോക്കി, കുറേ പേരുണ്ടല്ലോ. ഓരോ സ്ഥലത്ത് ഓരോരുത്തരാണ്. ഈ ഒരു റിവറിൻ്റെ പേര് മൈലേപ്പൻ റിവർ എന്നാണ്. അത് ഇവിടെ ലോക്കലി അറിയപ്പെടുന്ന പേരാണ്. അത്യാവശ്യം വെള്ളമൊക്കെ പൊങ്ങാറുണ്ട് കേട്ടോ ഈ ഒരു ഭാഗം കണ്ടോ. അവിടെ കണ്ടാലറിയാം അത്രയും വെള്ളം വരാറുണ്ട്. പിന്നെ ഇതിന് അധികം ആഴമൊന്നുമില്ല, ഒരു 2 മീറ്ററൊക്കെയാണ് പൊതുവെ ഇതിൻ്റെ ഏറ്റവും കൂടിയൊക്കെ ആഴമൊക്കെ ഉള്ളത്. ഈ നടുക്കലപ്പോൾ കുറച്ച് കൂടുതലുണ്ടാവും. പക്ഷേ ആൾക്കാർ ഇവിടെ ഇറങ്ങുന്നുണ്ടല്ലോ, നമ്മൾ നേരത്തെ കക്ക വരുന്നത് കണ്ടില്ലേ. അപ്പോൾ അത്രയും ആഴമുള്ളൂ, 2 മീറ്റർ സംതിങ് ആ ഒരു റേഞ്ചൊക്കെ വരുള്ളൂ. എന്തായാലും ഒരു ആൾക്കാർ നിൽക്കുന്നതല്ലേ, നിന്ന് കക്കയൊക്കെ വരുന്നുണ്ട് മുങ്ങിയിട്ട്. ഇവിടെ മൊത്തം പനമരം കണ്ട, ഇത് മുളയാണ്. ഇവിടെ നിറച്ച് പനമരമാണ്. അപ്പോൾ ഈ പനയുടെ ഇല വെച്ചിട്ടാണ് ഇവർ വീടിൻ്റെ മേൽക്കൂരയൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ വഴി മൊത്തം ബ്ലോക്ക്, മൊത്തം ഈ ചില്ലകളും മരക്കഷ്ണമൊക്കെ വന്ന് ബ്ലോക്കായേക്കാണ്. അപ്പോൾ ഇങ്ങനെ കറക്കി എടുക്കണം. അപ്പോൾ ഇതിങ്ങനെ മറ്റേ നരൻ സിനിമയിലെ പോലെ പല സ്ഥലത്തുനിന്ന് ഒഴുകി വരുന്ന തടിക്കഷ്ണങ്ങൾ ഒക്കെ ഉണ്ട്, വാഴ വരെയുണ്ട്. ഇവിടെ മൊത്തം എണ്ണപ്പനകളാണ്ടാ, വേണ്ട എണ്ണപ്പനകളുടെ ഈ ഇല എടുത്തിട്ടാണ് ഈ ലീഫ് കൊണ്ടാണ് ഇവർ വീടിൻ്റെ മേൽക്കൂരയൊക്കെ ചെയ്യണം കേട്ടോ. എണ്ണപ്പനകൾ, പാം ട്രീ, ഇഷ്ടംപോലെ ഉണ്ട്. ഈ പോകുന്ന വഴിക്ക് കുറേ കാണാം കേട്ടോ. നമ്മൾ പ്രധാന നദിയിൽ നിന്ന് ഒരു ഇടവഴിയിലോട്ട് കയറിയിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ കുറച്ച് വീടുകളൊക്കെ കണ്ട്, അവിടെ ആൾക്കാർ കയറിപ്പുണ്ട്. നമ്മൾ ഏകദേശം എത്തിയിട്ടുണ്ട്. This is our final destination. Yeah, അവിടെ രണ്ടു മൂന്ന് വീടൊക്കെ കാണുന്നുണ്ട്. പിടിച്ചോ, പിന്നെ പിടിച്ചോ. ഓക്കെ, യെസ്. നമ്മളങ്ങനെ ഇവിടെ എത്തിയിരിക്കണം. ഇവിടെ ലാംഗ്വേജ് എന്താണോ, ഇവിടെ ലാംഗ്വേജ് എന്താണെന്ന് അറിയുമോ, സെയിം ആ പേര് തന്നെയാണ്, മെൻറ്റവായി ലാംഗ്വേജ്. നമുക്കൊന്നും എല്ലാവരും മനസ്സിലാവില്ല. ഇന്ത്യനേഷ്യയിലെ 10-700 ലാംഗ്വേജ് ഉണ്ട്, അതിനകത്ത് ഒരെണ്ണമാണ് ഇത്. ബാലി ചെന്നപ്പോൾ അവിടെ വേറെ, ജാവ ചെന്നപ്പോൾ അവിടെ ജാവനീസ് ലാംഗ്വേജ് ഉണ്ട്, ബാലിനീസ് ലാംഗ്വേജ് ഉണ്ട്, പിന്നെ ഇഷ്ടം പോലെ ഇത് തന്നെ. നമ്മൾ കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കണം, കാരണം 3-4 ദിവസം ഇവിടെ ഉള്ളതല്ലേ. മുട്ടയുണ്ട്, ബ്രെഡ് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ആയിട്ടാണ് ഫുൾ സെറ്റപ്പ് ആയിട്ടാണ് വന്നേക്കണം. ലാംഗ്വേജ് ഒന്നും മനസ്സിലാണല്ലേ, ലാംഗ്വേജ് ഡിഫറെന്റ്. എന്താണ് ഇവര് പറയണത്? ഇപ്പൊ സമയം 4:30 കഴിഞ്ഞിട്ടോ വൈകുന്നേരം. അപ്പൊ നേരത്തെ കണ്ട ആ ചേച്ചി എല്ലാ കോഴികളെയും പിടിച്ചിട്ട് കൂട്ടിലായിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ, ഇവിടെ വേറെ ആനിമൽസ് വന്നിട്ട് പിടിക്കാണ്ടിരിക്കാനായിട്ട്. ഒന്നും മനസ്സിലായില്ല, ഇഷ്ടം പോലെ കോഴികളുണ്ട്. വയനെ പിടിച്ചാണ് കൂട്ടിലാക്കി. അപ്പൊ വേറെ മൃഗങ്ങളൊക്കെ വൈകുന്നേരം ഒക്കെ ഇറങ്ങുമല്ലോ, അപ്പൊ അതിനെ പിടിച്ച് തിന്നാണ്ടിരിക്കാൻ വേണ്ടിട്ടാണ് ഈ പരിപാടി. ഇവരും ആ ഒരു മെൻറ്റവായ ട്രൈബിൽ തന്നെ ഉള്ള ആൾക്കാരാണ് കേട്ടോ. കുറച്ചും കൂടി പരിഷ്കരിച്ചിട്ടുണ്ട്, പരിഷ്കാരിയാണെന്ന് തോന്നുന്നു. ഡ്രസ്സൊക്കെ ഉണ്ട്, മറ്റേവിടെ അങ്ങനെയല്ല. ഇവിടെ നിന്ന് ഇനി 1 മണിക്കൂർ നടക്കാറുണ്ട് ആ മെയിൻ ഹോട്ടലിലോട്ട്. ഞാൻ വിചാരിച്ചു ഇതാണ് ഡെസ്റ്റിനേഷൻ, ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് വിചാരിച്ചു, പക്ഷേ അങ്ങനെയല്ല.
ഒരു മണിക്കൂറും കൂടി പോകാനുണ്ട്. ഇവർക്കൊക്കെ അത്യാവശ്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ കുറച്ചും കൂടി പരിഷ്കരിച്ച ജനസമൂഹമാണ് ഈ ഒരു ഭാഗത്തുള്ളത്. പക്ഷെ ഉള്ളിലോട്ട് പോകുമ്പോൾ അതൊക്കെ വ്യത്യസ്തമായിരിക്കും. ഇനി വരും കാണാലോ. ഇവിടെ ഒരു പയ്യനിരിപ്പുണ്ട്. ഹേ, ഇവിടെ ഉള്ളവരോട് നമ്മൾ ഹായ് എന്ന് പറഞ്ഞ് കാണിച്ചാൽ അവർക്ക് തിരിച്ച് കാണിക്കാൻ അറിഞ്ഞൂടാ അതെന്താണ് സംഭവം എന്ന് അവർക്ക് മനസ്സിലാവണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചിരിച്ച് കാണിക്കുമ്പോൾ അവർ ചിരിച്ച് കാണിക്കും, അത്രേ ഉള്ളൂ. ഹായ് എന്ന് പറഞ്ഞാൽ തിരിച്ച് ഹായ് കാണിക്കണം എന്നുള്ള സംഭവം അവർക്ക് അറിയില്ല. അതാണ് അവർ ആരും, ഞാൻ എല്ലാവരും ഹായ് പറയുന്നുണ്ട്, പക്ഷെ ആരും തിരിച്ച് കാണിക്കണില്ല. അപ്പോൾ ഇവിടുത്തെ ഒരു ലാംഗ്വേജിൽ ഹന്നായി ലോയിത്ത എന്നാണ് പറയേണ്ടത്. ഹായ് എന്ന് പറയുന്ന സംഭവം ഹന്നായി ലോയിത്ത, അതാണ് മെൻഡുവായി ലാംഗ്വേജിൽ ഹായ്. ഇനി കാണുമ്പോൾ അങ്ങനെ പറയാം. ഇനി മറന്നുകൊണ്ടിരുന്ന അതിർന്ന ഈ സാധനം ഹന്നായി ലോയിത്ത, ഹന്നായി ലോയിത്ത. നല്ല കിടിലൻ സ്ഥലമാണ്. ചതുപ്പ് എന്ന് പറഞ്ഞാൽ അമ്മമാരുടെ ചതുപ്പാണ്. ഈ റബ്ബർ ബൂട്ട് ഉണ്ടായത് വളരെ ഉപകാരമായി. വെട്ടിയിട്ട മരത്തിൽ കൂടിയാണ് നമ്മുടെ നടത്തം. ഈ കൂണ് നോക്കി, ഓറഞ്ച് കളർ കൂണും വൈറ്റ് കളർ കൂണും. ഓ, താഴെ പോയാൽ എൻ്റെ അമ്മ ഒരു അട്ടരി വാങ്ങി. ഇല്ലിക്കാട്ട അട്ട, വഴിയൊക്കെ കിടിലൻ വഴിയാണ് മോനെ. തെന്നി താഴെ വീഴാൻ സാധ്യതയുണ്ട്. ചെള്ളാന്ന് പറഞ്ഞാൽ മുത്തൻ ചെള്ളയാണ്. ഓ ഓ പോയി പോയി. ഇവർക്ക് ഈ വഴിയൊന്നും വെട്ടാൻ അറിയില്ല എന്ന് തോന്നുന്നു. കാരണം വഴി എങ്ങനെ കിടക്കണോ അങ്ങനെ തന്നെയാണ് അങ്ങ് കിടക്കണം. നമ്മളൊക്കെ അങ്ങ് ഏതെങ്കിലും വഴി കൂടി ഒക്കെ പോകണം, ആ രീതിയിലാണ് കിടക്കണം. വഴി കെട്ടാൻ അറിയില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഈ പ്രകൃതി ആയിട്ട് ഒരുപാട് ഇണങ്ങി ജീവിക്കുന്ന ആൾക്കാരാണ്. അതായത് പുല്ലൊക്കെ കണ്ട് പുല്ല് അങ്ങനെ തന്നെ. ഇത് കണ്ട ഒരു വഴിയാണെന്ന് തോന്നില്ല. ഓ മോനെ, ഒരു കൈ പിടിച്ചോ. എന്താണെന്ന് അറിയാം, നമ്മൾ ഈ ചെളി കൂടി നടന്നിട്ട് മരത്തിലേക്ക് കയറുമ്പോൾ തെന്നിപ്പോണു. കൈ പിടിച്ചില്ലെങ്കിൽ ഞാൻ ഇത്രയും താഴെ കിടക്കും. പക്ഷെ ഇവരൊക്കെ വന്നു പോയിക്കോട്ടെ, ഇവരൊക്കെ പാഞ്ഞായിരിക്കും തന്നെ. അവർ ചെരിപ്പ് പോലും ഇടാണ്ട് അതിൽ കൂടി നടക്കും. അയ്യോ, പോയനെ. ചില സ്ഥലത്ത് പലയൊക്കെ കിട്ടണ്ടാ, അതുകൊണ്ട് സുഖമായി. ഇനി നമുക്ക് നടക്കാനുള്ള മൊത്തം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഓ, ഇവിടെ ഒരു മരം വീണേ. അപ്പോൾ അത് വെട്ടി ഇങ്ങനെയൊക്കെ കയറി. ഇതുള്ള ഇതുണ്ട് അട്ട നോക്കി, നല്ല സീരി സൈസ് അട്ട. അയ്യോ, പോയനെ. വലിയൊരു മരം വീണ് നടക്കാണ്. അതൊരു വഴിയായി. ആക്ച്വലി ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിട്ട്, ഒരു രക്ഷയില്ല. ഓ, എൻ്റെ മൈക്കാവ് പോയനെ, കണ്ണൊക്കെ പോകും. ഏതോ ഒരു നാട്ടിൽ ഏതോ ഒരു ജനസമൂഹത്തിൻ്റെ ഇടയിലാണ് നമ്മളുള്ളത്. ഏതോ ഒരു അല്ല, എൻ്റെ വൈ. ഓ, നമ്മുടെ ഒച്ച നമുക്ക് വേണ്ടിയിട്ട് ഒരു വടി സെറ്റ് ചെയ്ത് തന്നു. എന്തെങ്കിലും ഉപകാരം, കുത്തി നടക്കാം. ഒരു സപ്പോർട്ടായല്ലോ. ഓ, ഞാൻ കുത്തിക്കഴിഞ്ഞാൽ തിരിച്ചു വരുന്നില്ല, പോയി. ഉച്ച നമ്മുടെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വഴിയിലോട്ട് വീണ് കിടക്കണ ചില്ലയും ഒക്കെ വെട്ടി വെട്ടി മാറ്റിയിട്ടാണ് നമുക്ക് വഴി ഒരുക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോണത്. പിന്നെ അതുപോലെ ഇവിടെ നിറച്ച് കൊതുക് ഉണ്ടോ, നല്ല കൊതുകാണ്. അപ്പോൾ ഇവർ നമുക്ക് പുള്ളിക്കാരൻ നമുക്ക് മറ്റേ കൊതുക് പോലെ തരും. മസ്കറ്റോ നെറ്റ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് രാത്രി ഉറക്കം പ്രശ്നം ഉണ്ടാവില്ല. ചില നേരത്തെ കാല് പൂണ്ടു പോട്ടോ, അമ്മാതിരി ചതുപ്പാണ്. ഭയങ്കര വെറ്റായിട്ട് എടുക്കുകയാണ്, നല്ല സീനാണ്. ഓ, ഇവിടെ കുഴിയാണ്, പൂണ്ടു പോകും. മരം ഇട്ടിട്ടുണ്ട് ഇവിടെ. ഓ, മരം ഇത് കൊത്തി. സംഭവം കുറേ നേരം ഇട്ടിങ്ങനെ നടക്കണം. അയ്യോ, ചതുപ്പ് എന്ന് പറഞ്ഞാൽ എൻ്റെ കാലൊക്കെ താന്നു പോയി. ആകെ സീരാണ് ശരിക്കും. ഇതൊക്കെ നല്ല തിക്ക് ഫോറസ്റ്റാണ്. ഒരു മനുഷ്യന് ഈ വഴി വരാറില്ലെന്ന് തോന്നുന്നു. ഇതിനകത്തൊക്കെ മുള്ളാണ്, മുള്ളുണ്ട്. ഇവിടെ കുട്ടിക്ക് ഇവിടെ കുഴപ്പമില്ല, ഭാഗ്യം. വിചാരിച്ചുള്ളതേ പോയി, കാല് കാലെടുക്കാൻ പറ്റില്ല പിന്നെ. ഓ, എൻ്റെ അമ്മ. ഓ, ഷിറ്റ്. ഓ, ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. വടി കുത്തി അവിടെ ഇരിക്കും. ഇങ്ങോട്ട് മാൻ വിസ് ഇസ് വൈൽഡാണ്. ശരിക്കും ഇവർക്ക് വഴി ഉണ്ടാക്കാൻ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. കാരണം ഇവർ നടക്കുന്ന വഴിയിൽ തടിക്കഷ്ണമൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അവരുടേതായ രീതിയിൽ മൊത്തം തടിക്കഷ്ണങ്ങളും മരങ്ങൾ ഒക്കെ ഇട്ടേക്കാണ്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ പുറത്തു കൂടിയെങ്കിലും നടക്കാം, ഇല്ലെങ്കിൽ നടക്കാൻ പറ്റില്ല. താന്ന് ഉപ്പുണ്ടു. ഒരാൾ മുന്നേ പോകണത് കൊണ്ട് നമുക്ക് വഴി അറിയാം, ഇല്ലെങ്കിൽ ഈ കാറ്റിൽ നമ്മൾ പെട്ടു പോകാൻ സാധ്യതയുണ്ട്. വേ, അങ്ങനെയുണ്ട്. ഇവിടെ കൊതുക് കണ്ടിട്ട് നല്ല എല്ലായിടത്തും മരം ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു മരത്തിൽ കൂടിയാണ് നടക്കണം. ഉപ്പ് വീണാൻ എൻ്റെ പേടി എന്താണെന്ന് അറിയാമോ? ഇവന്മാർ ഈ അമ്പ് വെച്ചിട്ടാണ് ഈ കുരങ്ങനെയൊക്കെ പിടിക്കണം, മൃഗങ്ങളെയൊക്കെ പിടിക്കണം. അമ്പിൽ വിഷം പുരട്ടിയിട്ട് അമ്പ് ചെയ്തിട്ടാണ് ഇവന്മാർ പിടിക്കണം. അനക്കം കേട്ടിട്ടെ ഇവന്മാരെങ്ങനെ ഒളിച്ചിരുന്നല്ല, അമ്പും വിടുമെന്നുള്ളതാണ് എൻ്റെ പേടി. അറിയാൻ പറ്റില്ല, ഞാൻ വേർത്തൊക്കെ കുളിച്ച്. അതെ, നമ്മുടെ പുറകെ രണ്ട് പെണ്ണുങ്ങളുണ്ടായിരുന്നു, പിന്നെ അത് ഒരെണ്ണം പോയി.
ഇപ്പൊ ആരുമില്ല. നമ്മുടെ ആശൻ മുന്നേ കൊണ്ട് ഉച്ച മുന്നേ കൊണ്ട് അതൊന്നും പ്രശ്നമില്ല. ഇതി കൂടി ചെറുതായിട്ട് ഇങ്ങനെ ഒരു കനാല് പോലെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പൊ ഒരു തെങ്ങിന്റെ പോലെ തെങ്ങല പാനയാണെന്ന് തോന്നുന്നു. അതിന്റെ പുറത്തു കൂടിയൊക്കെയാണ് വന്നത്. ഇനി ഒരു മണിക്കൂർ നടക്കാണ്ടെന്ന് പുള്ളി ആദ്യം പറഞ്ഞത് ഒരു മണിക്കൂർ എന്നാണ്. ഇപ്പൊ ഇനിയും ഒരു മണിക്കൂർ കൂടി ഉണ്ടെന്ന് ഈശ്വരാ തീരുല്ലേ. ഇതിന് ചന്തിയില്ലേ. നമ്മുടെ ഉച്ച ഉണ്ടല്ലോ, ഇടക്കിടക്ക് ഉച്ച ഉണ്ടാക്കിയാണ് നടക്കണം. അപ്പോൾ അവസാനം എന്തെയോ കുറേ സമയം കഴിഞ്ഞപ്പോൾ അവിടെ ഒരു റിപ്ലൈ കിട്ടിയിട്ടുണ്ട്. അത് പോയി പോയി എന്ന് പറഞ്ഞിട്ട് ഉച്ച ഉണ്ടാക്കി നടക്കണം. അപ്പോൾ അതേപോലെ ഒരു റിപ്ലൈ തിരിച്ചു വന്നു. അപ്പോൾ ഇവിടെ അടുത്ത് എവിടെയോ അവരുണ്ട്. എന്തോടാ ഇപ്പോൾ വീടൊക്കെ കണ്ടുതുടങ്ങിയുണ്ട്. കുടിയിലോ എന്തോ സംഭവമാണ്. അവിടെ ഒരാൾ നിൽപ്പുണ്ട്. ഇത് ഇവിടെ ഒരു അപ്പം ഇരിക്കണം. ഈ വീട് നോക്കി വരെ ഓ ഇതല്ലേ സ്ഥലം. ഇവര് ആ ഇതാ ഇത് ആ ഡ്രൈവ് പെട്ട ആൾക്കാരാണ്. ഹലോ എന്ന് പറയാൻ മറന്നുമല്ലോ. നേരത്തെ പറഞ്ഞു ഇട്ടുപോയി. ഒരു മുതുകത്തൊക്കെ പച്ചകുത്തിയിട്ടുണ്ട്. ഈ പുള്ളിയുടെ മേത്ത് കുരിശ് പോലെ പച്ചകുത്തിയൊക്കെ കണ്ട തലങ്ങും വലങ്ങും. അത് മുന്നിലുമുണ്ട്. നമ്മൾ നേരത്തെ ഒരു ചേച്ചീനെ കണ്ടില്ലേ, അതാണ് ഇവരുടെ ഒരു സൈസ് സിമ്പിൾ എന്ന് പറഞ്ഞു. ഇവർ കുറച്ചും കൂടി മെച്ചപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഈ അപ്പൂപ്പനൊക്കെ കളസൂട്ടാണ് നടക്കണം. ട്രൗസറൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ പലരും ടീഷർട്ട് പോലെയുള്ള സംഭവങ്ങൾ കിട്ടാൻ ഇടാൻ തുടങ്ങി. അതൊക്കെ എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് ആയിരിക്കണം. അതിന് മുമ്പൊന്നും ഉണ്ടായിരുന്നില്ല ഒന്നും. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് എവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. അതാന്ന് തോന്നുന്നു ഇവിടെ പട്ടിയുണ്ട്, പന്നിയൊക്കെ ഉണ്ട്. അതായത് അവിടെ പന്നിയൊക്കെ ഓടി കിടക്കുന്നു, ഓടി നടക്കുന്നു. ഉച്ചോ ഒരു മുഖമൊക്കെ എന്താ മഞ്ഞിരിക്കണ വടി ഫേസ് ഈസ് യെല്ലോ വൈ plant yeah from front oh. no that is meaning something I will explain to you not from okay them. okay ivada oru kunju patti undu avalode shike samar sumuniya magal sumuniya samar sumuniya shike ishara ennada parana devathine ariya idu ee chetanne bhariyana nanu enikku thonana നമുക്ക് വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും ആദ്യം വന്ന് കൈ തന്ന ചേച്ചിയാണെങ്കിൽ വീട് എടുക്കാൻ പറ്റില്ല വഴി. നമുക്ക് ഇവര് വിശദമായിട്ട് കാണാട്ടോ. ഇവരെ മേത്തൊക്കെ ചെയ്തേക്കുന്ന സംഭവങ്ങളൊക്കെ കുറെ പച്ചയെ കുത്തി വെച്ചിട്ടുണ്ട്. എന്നോടൊന്ന് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. ഇവിടുത്തെ പൂച്ചക്ക് വാലില്ല, വാലില്ലാത്ത പൂച്ചയാണ്. ഇങ്ങനെ തന്നെ എനിക്ക് വാല് കാണിക്കും. ഇത്ര ഉള്ളു വാല് ഉണ്ടോ? ഇവിടുത്തെ പൂച്ചകൾ ഇന്തോനേഷ്യയിലെ പൂച്ചകൾ ഇങ്ങനെയാന്ന് തോന്നുന്നു. വാല് ഇത്ര ഉള്ളു. അപ്പോ ബാക്കി കാഴ്ചകളൊക്കെ അടുത്ത എപ്പിസോഡിലായിരിക്കും. ഞാൻ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളും ഇവരുടെ വീടും ആ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മൾ കുളിക്കാൻ പോണത് തൊട്ടപ്പുറത്തൊരു പുഴയുണ്ട്. ആ പുഴയിലാണ് കംപ്ലീറ്റ് പഴയ കാലത്തെ രീതിയിലോട്ട് നമ്മൾ പോവാണ് കുറച്ച് ദിവസത്തേക്ക്. ഓ രക്ഷയില്ല കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡിൽ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ പിന്നെ വേറെ പ്രശ്നം എന്ന് വെച്ചാൽ രാത്രിയിൽ വീഡിയോ എടുക്കൽ നടക്കില്ല. ടോർച്ച് ഉണ്ടെങ്കിലും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ എന്തായാലും യാത്ര പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇവിടെ തന്നെ ഇതിനകത്ത് തന്നെ കിടന്ന് ഉറങ്ങണം. മോസ്കിറ്റോ നെറ്റൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ കിടക്കണം, കാരണം ഭയങ്കര കൊതുക. അപ്പോൾ ബാക്കി കിട്ടില്ലേ എപ്പിസോഡുകളായിരിക്കും. നാളെ നമ്മൾ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് പുള്ളിയുടെ ഒപ്പം തന്നെ. പുള്ളിയും പിന്നെ ഇവിടുത്തെ ചേച്ചീനെ കണ്ടില്ലേ, പുള്ളിയൊക്കെ ഓൾറെഡി ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. പണ്ടൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. ഉച്ച അവിടെ ഉണ്ട്, ഉച്ചൻ്റെ ഒപ്പം തീർക്കാവണം. ഉച്ച ആക്ച്വലി വേറൊരു ട്രൈബിലുള്ള ആളാണ്. വാട്ട് ഇസ് ദ നെയിം യുവർ ട്രൈബ്? യുവർ ട്രൈബ് യുവർ ട്രൈബ് നെയിം സിനഗ. സിനഗ ഫാമിലി നെയിം? ഫാമിലി സിനഗ. ട്രൈബ് നെയിം? നോ നോ ട്രൈബ് നെയിം, ഫാമിലി നെയിം. വാട്ട് ഈസ് ദ ട്രൈബ് നെയിം? ദ ട്രൈബ്. യാ യുവർ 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 ഓ കം ഫ്രം ലക്തോബ. ലക്തോബ നോർത്ത് സുമാർത്ത. ഓ ലക്തോബ, ദാറ്റ് ഈസ് ദ ട്രൈബ് നെയിം യുവർ. ഓക്കെ, ഉള്ളി അപ്പോൾ ആ ട്രൈബിൽ നിന്നുള്ള ആളാണ്. അപ്പോൾ ഓക്കെ, ബാക്കി കാഴ്ചകളൊക്കെ അടുത്ത എപ്പിസോഡ് എടുക്കണം. ബൈ. പിന്നെ വേറൊരു കാര്യമുണ്ട്, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം അമ്മമാരി ഹെവി എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ട്രിപ്പാണ്. അതുമാത്രമല്ല ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. ഒന്നിങ്ങോട്ട് വരുന്ന വഴിയൊക്കെ ഉണ്ടല്ലേ, അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ ബാറ്ററി കറണ്ട് കറണ്ടൊന്നുമില്ല.
അവർ പവർ ബാങ്കിലാണ് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മൾ ഈ മൂന്നാല് ദിവസം തള്ളി നിൽക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, മറന്നു വരുത്. ഞാൻ വല്ലപ്പോഴും വേണമെങ്കിൽ ഷെയർ ചെയ്യാനൊക്കെ പറയണം. ഞാൻ സാധാരണ സബ്സ്ക്രൈബ് ചെയ്യുന്നോ ലൈക്ക് ചെയ്യുന്നോ ഷെയർ ചെയ്യുന്നൊക്കെ എനിക്ക് അങ്ങനെയൊന്നും പറയാറില്ലല്ലോ. ഷെയർ ചെയ്യാൻ ഇടയ്ക്ക് പറയാറുണ്ട്, അത് ബിസിനസ് പ്രൊമോഷൻ വീഡിയോയിൽ മാത്രം. പക്ഷേ ഈ വീഡിയോയിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം, അത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് താങ്ക്സ് ഉണ്ട്. നമ്മുടെ ഇംഗ്ലീഷ് കഫേയും കൂടി നമുക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനൊരു ട്രിപ്പ് വരാനായിട്ട് സാധിച്ചത്. ഞാൻ എൻ്റെ ഒരു കോസ്റ്റും കൂടി എൻ്റെ ഒപ്പം പറയാം കേട്ടോ. ഏകദേശം ഒരു 50,000 രൂപ കോസ്റ്റ് ഉണ്ട് നമുക്ക്. അത് എന്തുകൊണ്ടാണെന്നൊക്കെ അടുത്ത എപ്പിസോഡിൽ പറയാം. ഓക്കെ.